ഹായ്, ഞാൻ നാജ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായും സേഫായും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. വെൽക്കം ബാക്ക് ടു നാജ തജ് അടുക്കള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നോർത്ത് ഇന്ത്യൻ ഡിഷാണല്ലോ ചിക്കൻ ടിക്ക മസാല. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഈ റെസിപ്പി എനിക്ക് പറഞ്ഞത് സുനിത മുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതെന്നാണ്. താങ്ക് യു സുനിത. നമുക്ക് ചിക്കൻ ടിക്ക മസാല തയ്യാറാക്കണമെങ്കിൽ ആദ്യം തന്നെ തണ്ടൂരി ചിക്കൻ തയ്യാറാക്കണം. അപ്പോൾ അതിന് ആദ്യം തന്നെ നമുക്കതിൻ്റെ ഫസ്റ്റ് മാരിനേഷൻ തയ്യാറാക്കാം. അതിന് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ഉപ്പ് പാകത്തിന്, 1 ടീസ്പൂൺ ഓയിൽ. ഞാൻ കോൺ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ശരിക്കും മസ്റ്റേർഡ് ഓയിലാണ് നല്ലത്. എൻ്റെ കയ്യിൽ മസ്റ്റേർഡ് ഓയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കോൺ ഓയിലാണ് ഉപയോഗിച്ചത്. എന്നിട്ടത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഏകദേശം ഒരു 400 ഗ്രാമുള്ള ബോൺലെസ് ചിക്കൻ ബ്രസ്റ്റ് ഉപ്പ് മഞ്ഞളും ചേർത്ത് നല്ലതുപോലെ വാഷ് ചെയ്ത് അരമണിക്കൂർ നാരങ്ങ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഞാൻ അതിൻ്റെ വെള്ളം പോകാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ സ്മെല്ല് പോകാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മാരിനേഷൻ റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് അതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഞാൻ ആ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് നല്ലപോലെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരപ്പ് നല്ലപോലെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ 1 മണിക്കൂർ ഒന്ന് വെച്ച് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് പിടിക്കട്ടെ. ഇനി അടുത്ത മാരിനേഷന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ, മഞ്ഞൾ പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല പൗഡർ 1/2 ടീസ്പൂൺ, തണ്ടൂരി മസാല പൗഡർ 1 ടേബിൾ സ്പൂൺ. ഞാൻ നാഷണലിൻ്റെ ചിക്കൻ തണ്ടൂരി മസാല പൗഡറാണ്, ഇത് കണ്ടോ, ഇതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ വേണ്ടത് പുളിയില്ലാത്ത തൈര് 2 ടേബിൾ സ്പൂൺ. ഇനി നമുക്കിതെല്ലാം കൂടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൈര് ഒന്ന് സ്പൂൺ വെച്ച് ബീറ്റ് ചെയ്തിട്ട് വേണം ചേർക്കാൻ. അപ്പോൾ കളറ് കുറവായത് തോന്നിയുണ്ട് ഞാൻ കുറച്ച് ഓറഞ്ച് റെഡ് കളർ ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണമെന്ന് നിർബന്ധമില്ല. എന്നിട്ട് നല്ലതുപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കനില്ലേ, അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു രാത്രി ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് അരപ്പൊക്കെ പിടിച്ചിട്ട് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയും ആയിട്ട് വരും തണ്ടൂരി ചിക്കൻ. അപ്പോൾ അതേ കണ്ടോ, ഞാൻ എല്ലാ ഭാഗത്തും അരപ്പ് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഓവനിൽ വെച്ച് അത് ഗ്രില്ല് ചെയ്ത് ചെറിയ പീസായിട്ട് മുറിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ഗ്രിൽ പാനാണെങ്കിൽ അതിലാണെങ്കിലും മതി. അതിന് ശേഷം ഞാൻ ഒരു വലിപ്പമുള്ള ഏകദേശം മീഡിയം സൈസുള്ള 2 സവോളയും 3 അല്ലി ചെറിയ അല്ലി വെളുത്തുള്ളി കേട്ടോ, അതും കൂടെ റഫായിട്ട് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. ഇനി വേണ്ടത് നമുക്ക് കസൂരി മേത്തിയാണ്. 1/2 ടീസ്പൂൺ കസൂരി മേത്തി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇതിനൊന്നും അധികം എരിവില്ലാത്ത കറിയല്ലേ, അപ്പോൾ അധികം എരിവൊന്നും ചേർക്കണ്ട. 2 കപ്പ് വെള്ളം, 1/2 പാക്കറ്റ് ടൊമാറ്റോ പേസ്റ്റ്. ഞാൻ അൽമറയുടെ ക്രീമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്രീം ഉപയോഗിക്കാം. 1/2 കപ്പ്. അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കണം. അതായത് നമ്മൾ അരച്ച് തയ്യാറാക്കിയ സവോള വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ നല്ലപോലെ ചൂടാക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കോൺ ഓയിൽ ചേർത്തിട്ട് നമ്മൾ അരച്ച് വെച്ച സവോള വെളുത്തുള്ളി കൂട്ടുണ്ടല്ലോ, അത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാൻ പോവുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണേ. നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇങ്ങനെ ഈ സവോള പേസ്റ്റ് വഴന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ വഴറ്റണം മീഡിയം ഫ്ലെയിമിൽ. കണ്ടോ, ഇതൊരു പർപ്പിളുള്ള കളറായിട്ടുള്ള സവോള ആയതുകൊണ്ട് നമുക്ക് ആ കളറ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നാലും നിങ്ങൾ ഏത് സവോളയാണെങ്കിലും ശ്രദ്ധിച്ച് ആ ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ ഫ്രൈ ചെയ്യണം. കണ്ടോ, ഇപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 പാക്കറ്റ് ടൊമാറ്റോ പേസ്റ്റ് ചേർത്ത് അതിൻ്റെ പച്ച ചുവ പോണ വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ. നല്ലതുപോലെ വഴറ്റി അതിൻ്റെ പച്ചച്ചുവ പോകണം.
ഓയിൽ ആവശ്യമെന്ന് തോന്നുവാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ പച്ചച്ചൊവയെല്ലാം പോയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തു. അതും ചേർത്തിട്ട് നല്ലതുപോലെ അതിൻ്റെയും പച്ചച്ചൊവ പോണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു 2 മിനിറ്റ് വഴറ്റിയാൽ മതിയേ. നല്ലപോലെ വഴറ്റി അതിൻ്റെ പച്ചച്ചൊവ പോയി. അതിന് ശേഷം നമുക്ക് 1/2 കപ്പ് ക്രീം ചേർത്ത് കൊടുക്കാം. ക്രീം ഞാൻ ചേർക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ക്രീമും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സവാള പേസ്റ്റും ടൊമാറ്റോ പേസ്റ്റും ക്രീമും എല്ലാം നന്നായിട്ട് മിക്സ് ആവട്ടെ. നന്നായിട്ട് മിക്സ് ആവണം. അതുവരെ നമുക്കിതിങ്ങനെ വഴറ്റി കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് വെള്ളമാണ്. ഈ സവാള അരച്ചത് ആയതുകൊണ്ട് വല്ലാതെ തിക്കായി പോവും. അതുകൊണ്ട് 2 കപ്പോ 2.5 കപ്പോ വെള്ളം ചേർത്താലും കുഴപ്പമില്ല. വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചേർക്കാവുള്ളൂ, കാരണം നമ്മുടെ തണ്ടൂരി ചിക്കനിൽ ഉപ്പുള്ളതാണല്ലോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അവസാനം ചിക്കനെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. അരപ്പ് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം വേണം നമുക്ക് ആ മുറിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആ ചിക്കൻ പീസുകൾ നമ്മൾ ഗ്രില്ല് ചെയ്ത് മുറിച്ച് വെച്ചില്ലേ, അത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് അത് ഒന്ന് വേവിക്കാൻ അനുവദിക്കണം. ചിക്കൻ ഗ്രേവി കിടന്ന് ഒന്ന് വേവട്ടെ. ഓൾറെഡി വെന്തതാണ്, എന്നാലും ഈ അരപ്പെല്ലാം ചിക്കനിൽ പിടിക്കണമല്ലോ. നല്ലതുപോലെ ഇളക്കി തിളയ്ക്കാതെ ഇറക്കുമ്പോൾ ഞാനൊന്ന് അടച്ചു വെച്ചായിരുന്നു കേട്ടോ 5 മിനിറ്റ്. അതിനുശേഷം ഞാൻ തുറന്ന് തീ നല്ലപോലെ താത്തി വെച്ചു. ചിക്കൻ നല്ലതുപോലെ വേവാനായിട്ട് അനുവദിച്ചു. ഇനി നമുക്ക് ചേർക്കാനുള്ളത് കസൂരി മേത്തിയാണ്. ഞാൻ ആ കസൂരി മേത്തി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തു. ഒരു ചൂടുള്ള പാനിനകത്ത് ഇട്ട് വയ്ക്കുകട്ടോ ചെയ്തു. എന്നിട്ട് കൈ വെച്ച് പൊടിച്ച് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഈ കസൂരി മേത്തിയൊക്കെയാണ് ഈ ചിക്കൻ ടിക്ക മസാലയ്ക്ക് നല്ല ഫ്ലേവർ തരുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തു. തീ നല്ല താത്തി വെച്ചിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വന്നെങ്കിൽ ചെറിയ തീയായിരിക്കണം. അപ്പോൾ അത് നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ ടിക്ക മസാല റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഓൾറെഡി റെഡിയായി. ഞാനൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഒരു പാൻ നല്ലപോലെ ചൂടാക്കിയിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തു. അതിലേക്ക് സവോളയും ടൊമാറ്റോയും കാപ്സിക്കം ക്യൂബാക്കിയത് ഹൈ ഫ്ലെയിമിൽ 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. 1 മിനിറ്റ് വഴറ്റിയാൽ മതി. ഹൈ ഫ്ലെയിം ആയിരിക്കണം. വെന്ത് പോവണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇത് ചേർത്തുകൊണ്ട് പ്രത്യേകിച്ച് ഫ്ലേവറൊന്നുമില്ല, പക്ഷേ ആ കറിക്ക് നല്ലൊരു ഭംഗിയുണ്ടാവും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഞാനിന്ന് നമ്മുടെ തയ്യാറായ കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. എന്നിട്ട് കുറച്ച് ഗരം മസാലയൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മതി ഗരം മസാല സ്പ്രിങ്കിൾ ചെയ്യണത്. അതിനുശേഷം നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രുചികരമായ ചിക്കൻ ടിക്ക മസാല റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും നാനിൻ്റെയും ബാസ്മതി റൈസിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. ജീര റൈസിൻ്റെ കൂടെയൊക്കെ നല്ലതാട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാം.